ഈ ഫോട്ടോ കാണുന്ന ചേട്ടൻ ആരാന്ന് മനസ്സിലായോ? അതായത് നമ്മുടെ ഫിറ്റ്നസ് ഇൻഫ്ലുവൻസറോ മോഡലോ ആക്ടറോ ഒന്നുമല്ല, നമ്മുടെ പൾസർ സുനിയാണ്. അതായത് ഈ ഫോട്ടോ ആദ്യം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല ഇത് ആരാന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ എനിക്ക് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നും. അതായത് ഇതേപോലത്തെ ഒരു ക്രിമിനൽ ഇപ്പോഴും സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്, എനിക്ക് സങ്കടം തോന്നും. ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് അതായത് ന്യൂസ് ടൈംസിൻ്റെ ഒരു ചീഫ് എഡിറ്റർ, അതായത് ധന്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരി ഇതിന് ഒരു പ്രതികരിച്ച് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഒന്ന് ഞാൻ വായിക്കാം. Guess who's a man in black shirt and blazer is executing the kind of swagger that feels straight out of a movie, with dark aviator masking his eyes, cigarette resting between his lips, and smoke curling lazily around his face. That's Pulsar Suni, the man accused of abducting and sexually assaulting in a Malayalam film actor in February 2017. After spending many years in jail, he got bail last year and today appears to live his life with a certain confidence. One cannot technically fault him for this, except to ask questions about his source of finance. But the bigger question is for the judiciary of this country. The case has been dragged on for years. At the rate, we might end up marking a full decade since the crime. Will the judgment come by the end of this year or the beginning of next year? We wait again. അതായത് പുള്ളിക്കാരി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതായത് ഈ 2017 നടന്ന കേസിന് ഇതുവരെ ജഡ്ജ്മെൻറ്റ് കിട്ടിയിട്ടില്ല. ഇതിനെതിരെ വേറൊരു പുള്ളിക്കാരി, അതായത് ഇതിൻ്റെ താഴെ വേറൊരു ചേച്ചിക്കാരി ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റാണ് അതിലും വെറി വിറ്റ്. അതായത് മൈ സൺ വാസ് ബോൺ 2 days ആഫ്റ്റർ ദിലീപ്സ് അറസ്റ്റ്. ഹീസ് നൗ ഓൾമോസ്റ്റ് 9 years old. ലെറ്റ് ദാറ്റ് സിങ്ക് ഇൻ. അതായത് പുള്ളിക്കാരിയുടെ മകൻ ജനിച്ചത് ദിലീപിൻ്റെ അറസ്റ്റ് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് മകൻ ജനിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായിട്ട്, ഇപ്പോൾ അവന് 9 വയസ്സായി, ഇത്രയും വർഷമായിട്ട് അതിൻ്റെ കേസിൻ്റെ വിധി വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് നമുക്ക് ഇതേപോലത്തെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബാഡ് എക്സാമ്പിളാണ്. അതായത് ഇതിപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം. പുള്ളിക്കാരി ഒരു ആക്ട്രസ്സാണ്, ഞാൻ പേരൊന്നും പറയുന്നില്ല, ആക്ട്രസ്സാണ്. ഇത്രയും കാശും ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ട് പുള്ളിക്കാരിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതായത് ഇത്രയും വർഷം നീണ്ടെടുത്തു. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ ഗതി ഒന്ന് ആലോചിച്ചിരിക്കുക നിങ്ങൾ. അതായത് ഒരു സാധാരണക്കാരൻ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളും നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരന് ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ജസ്റ്റിസ് ആയിരിക്കും നമുക്ക് ഈ നാട്ടിൽ കിട്ടുന്നത്? ഒന്ന് തിങ്ക് ചെയ്താൽ മനസ്സിലാവും. ഇത്രയും ഫെയിം, ഇത്രയും ആക്ട്രസ്, ഇത്രയും വർഷത്തെ ഫെയിമും ഇതൊക്കെ വെച്ചിട്ട് അത്രയും ന്യൂസ് വാല്യൂ ഉള്ള ഒരാൾക്ക് ഇത്രയും നാൾ ജസ്റ്റിസ് ഡിനൈ ചെയ്തു. അതായത് എന്നിട്ട് ഏറ്റവും ഇതല്ല, ഇയാൾ കഴിഞ്ഞ വർഷമാണ് ഈ പുള്ളിക്കാരന് ജാമ്യം കിട്ടിയത്. ജാമ്യം കിട്ടി ഇറങ്ങിയിട്ട് കുറേ മെൻസ് അസോസിയേഷനിലെ കുറേ ഡാഷ് മക്കൾ ഈ പുള്ളിക്കാരൻ മാല ഇട്ടിട്ട് സ്വീകരിക്കുന്നുണ്ട്. എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല. മെൻസ് അസോസിയേഷൻ്റെ അർത്ഥം എന്താണെന്ന് ഇവന്മാർക്ക് എനിക്കറിയുമെന്ന് തോന്നുന്നില്ല. അതായത് ശരിക്കും ഒരു മെൻസ് അസോസിയേഷനൊക്കെ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ജെന്യുവൻ ആയിട്ടുള്ള ഒരാൾ, ജെന്യുവൻ ആയിട്ടുള്ള ഒരു പേഴ്സണ് ഇതേപോലെ ഫോൾസ് അലിഗേഷനോ എന്തെങ്കിലും ജെന്യുവൻ ഫോൾസ് അലിഗേഷൻ വരുന്ന സമയത്ത് അവരുടെ ഒപ്പം സ്റ്റാൻഡ് ഓൺ ചെയ്യാനായിട്ടാണ് മെൻസ് അസോസിയേഷൻ അങ്ങനത്തെ കുറേ ഇത് വേണ്ടത്. അല്ലാണ്ട് മറ്റേ ബസ്സിൽ പോയി ഈ സാധനം കാണിച്ച് വൈറലായിട്ട് അവന് പോയി ജയിലിൽ നിന്ന് വെളിയിറങ്ങുമ്പോൾ മാലയിടാനും, ഇതേപോലെ റേപ്പ് കേസസിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് മാലയിട്ട് കൊടുക്കാനും അല്ല ഇതിന്. അന്ന് വന്നപ്പോഴത്തേക്കും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ അസോസിയേഷനിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ശരിക്കും പറഞ്ഞാൽ ഐ ഡോണ്ട് കൺസിഡർ ദം ആസ് എ മെൻ. അത്ര എനിക്ക് പറയാനുള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഈ പുള്ളിക്കാരൻ്റെ വേറൊരു റീല് അത് ഞാൻ കാണിച്ചു തരാം. അതായത് പുള്ളിക്കാരൻ ഇതൊക്കെ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പഴയല്ലേ, ഈ ഫോട്ടോഗ്രാഫ്സ് ഒക്കെ എടുത്തിരിക്കുന്നത് ഒരു 2-3 ദിവസം പഴക്കമുള്ളൂ. അതായത് 2-3 days മുന്നേ എടുത്ത ഫോട്ടോഗ്രാഫാണ്. അതിനുശേഷം പുള്ളിക്കാരൻ വേറൊരു റീൽ ഇട്ടിട്ടുണ്ട്. ആ റീല് ഞാൻ ഒന്ന് കാണിച്ചു തരാം. മറ്റേ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കൊണ്ട് ഞാൻ മ്യൂസിക് പ്ലേ ചെയ്യുന്നില്ല, ജസ്റ്റ് അതൊന്ന് വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ? അതായത് പുള്ളിക്കാരൻ ലക്ഷറിയായിട്ട്, അതായത് പുള്ളിക്കാരൻ്റെ പേര് കേസുണ്ടെന്ന് പുള്ളിക്കാരൻ അത് ബോധോടൊന്നുമല്ല, പുള്ളിക്കാരൻ ലക്ഷറി. അതിന് വേറൊരു റീലും കൂടെ ഉണ്ട്. പുള്ളിക്കാരൻ വോൾവോ കാറിലൊക്കെ ഇരുന്നുകൊണ്ട് ഉള്ള ഒരു ഇതുണ്ട്. അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു, ചെറിയൊരു ക്ലിപ്പ് കാണിച്ചു തരാം. ഇനി എന്താ പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ? ഇനി സമ്മാനദാനല്ലേ? കണ്ടല്ലോ, പുള്ളിക്കാൻ ഇത് വലിയൊരു ക്രെഡിറ്റ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അതായത് പുള്ളിക്കാൻ ഈ ഒരു കേസിൽ വന്നത് പുള്ളിക്കാൻ വലിയ ക്രെഡിറ്റ്. അതിനുശേഷം പുള്ളിക്കാൻ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട് എന്തായാലും മറ്റേ ബാച്ചിലേഴ്സ് പാർട്ടിയിലെ മറ്റേ മൂവി ഡയലോഗൊക്കെയാണ്, എന്തായാലും നനഞ്ഞിറങ്ങി ഇനി കുളിച്ചിറങ്ങാം, അങ്ങനെ കുറേ ഡയലോഗൊക്കെ ഇട്ടിട്ട് കുറേ റീൽസ് പുള്ളിക്കാൻ രീതിയിൽ തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം ഈ ഫോട്ടോ കണ്ടിട്ട് എനിക്ക് ആരാന്ന് പോലും മനസ്സിലായില്ല. നിങ്ങളിപ്പോൾ ഈ ഫോട്ടോ ആദ്യം കണ്ട സമയത്ത് നിങ്ങൾക്കും ആരാന്ന് മനസ്സിലാക്കി ഉണ്ടാവില്ല, പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവില്ല. എനിക്ക് ഈ പുള്ളിക്കാരനെ കണ്ടിട്ട് പുള്ളിക്കാരൻ്റെ ലുക്കേ മാറി. അതായത് ഇത് ആരാന്ന് പോലും ഞാൻ ആലോചിച്ചു, ഇതാണോ സുനി എന്ന് ഞാൻ ആലോചിച്ചു. എനിക്ക് ഇതങ്ങ് മാറിപ്പോയി. ഇത് ഫോട്ടോഷോപ്പ്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ പുള്ളിക്കാരൻ്റെ പേര് അതേ രീതിയിൽ വേറെ രീതിയിലാണ് പേര് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരിക്കുന്നത്. പേര് കണ്ടുപിടിക്കാൻ കുറേ കഷ്ടപ്പെട്ടു. പുള്ളിക്കാരൻ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇതേ തന്നെ ഇതീ ചൊല്ലി തന്നെ റീൽസ്, അതായത് ഇതൊരു ക്രെഡിറ്റ് ആയിട്ട് എടുത്ത് തന്നെ പുള്ളിക്കാരൻ ഇത് തന്നെ റീൽസ് ആയിട്ട്. അതായത് പുള്ളിക്കാരൻ ഇപ്പോൾ ഇരിക്കുന്നത് പറഞ്ഞാൽ താറ് വോൾവോ. പുള്ളിക്കാരൻ്റെ സോഴ്സ് ഓഫ് ഇൻകം എന്താണ്? അതായത് ഞാൻ ചോദിക്കണേ, ഈ ദുൽഖർ പോലത്തെ നടന്മാരുടെ, അതായത് പഴയ വണ്ടി മേടിച്ചു എന്ന് പറഞ്ഞ് ഇടിക്കാരെല്ലാം കൂടെ, ഇടിക്കാരും മറ്റേ ഇൻകം ടാക്സ് ഇടിക്കാർ, മറ്റേ കസ്റ്റംസ് എല്ലാവരും കൂടെ പുള്ളിയുടെ വീട്ടിലും എല്ലാ നടന്മാരുടെ വീട്ടിലും പോയിട്ട് തപ്പുന്നുണ്ടായിരുന്നല്ലോ. എന്തൊക്കെ ഇത് ഈ ദുൽഖർ ഒരു പുതിയ വണ്ടി മേടിച്ചാൽ അല്ലെങ്കിൽ വേറൊരു സിനിമയുടെ പുതിയ വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ എപ്പോൾ തന്നെ ഇടിക്കാരെ കൊടുത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കേസിൽ മാത്രം എന്താ ഇതൊരു പ്രോപ്പർ ഒരു ഇൻവെസ്റ്റിഗേഷൻ. ഈ പുള്ളിക്കാരൻ്റെ സോഴ്സ്, ഇത്രയും നാൾ ജയിലിൽ കിടന്ന ഒരാൾക്ക് സോഴ്സ് ഓഫ് ഇൻകം, ഇയാളുടെ എങ്ങനെയാണ് ഇയാൾ ഇത്ര ലക്ഷറി ആയിട്ട് ജീവിക്കുന്നത്, ഇതിൻ്റെ സോഴ്സ് ഓഫ് ഇൻകം ചോദിക്കാനൊന്നും ആരുമില്ലേ? അതായത് ഇയാളുടെ റീൽസ് നോക്കി തന്നെ മനസ്സിലായി ഇയാൾ ഇതൊരു ക്രെഡിറ്റ്, അതായത് പുള്ളിക്കാരൻ ചെയ്ത സാധനം ഒരു ക്രെഡിറ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത്. അതായത് ഇത്രയും വർഷം നടന്ന ഒരു കാര്യം, അതായത് ഇത്രയും വർഷമായി പുള്ളിക്കാരൻ. അപ്പോൾ ഇനിയുള്ള ഒരാൾ കഴിയുമ്പോഴത്തേക്കും, ഞാനിനി വേറൊരാൾ റേപ്പ് കേസ് ചെയ്യുമ്പോഴത്തേക്കും ഈ റേപ്പ് കേസ് വേണ്ടി 5-6 വർഷം കഴിഞ്ഞാൽ വെളിയിലോട്ട് ഇറങ്ങാം, അത്രേ ഉള്ളൂ. ആ ഒരു ചിന്താഗതി ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ ടൈപ്പ് ഇവന്മാരെ പോലെയുള്ളവന്മാർ ഇതേപോലത്തെ സാധനങ്ങൾ ഇടുന്നത്. നാളെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ ഒരാൾക്ക് ഇത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഒന്നും ചെയ്യാൻ പറ്റാതെ, ഇതേപോലത്തെ ഇതിപ്പോൾ പ്രതികരിച്ചില്ലെങ്കിൽ നാളെ ഇതേപോലത്തെ ഒരു റേപ്പ് കേസിൽ നമ്മളെ കൺമുമ്പിൽ തന്നെ ഇതേപോലത്തെ റേപ്പ് ചെയ്ത പെൺകുട്ടീനെ ഇതേപോലത്തെ റീൽസ് ഇട്ട് വരുന്ന സമയത്ത് നമുക്കത് കണ്ടുകൊണ്ട് നിൽക്കേണ്ട ഗതിയോട് വരും. ഇതേപോലെ ഇത് ഇപ്പോൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇതിവിടെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, കുറച്ച് മാറ്റങ്ങളും കൊണ്ടുവരും. നമ്മൾ പ്രതികരിക്കാതിരിക്കുന്ന സമയത്താണ് ഇതേപോലത്തെ തെണ്ടുകൾ വീണ്ടും ഇതേപോലത്തെ വീഡിയോകളായിട്ട് വരുന്നത്. പുള്ളിക്കാരൻ ഇതൊരു ക്രെഡിറ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം, XOR ഇന്നത്തെ ദിലീപ് പ്രതിയാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയാൻ പാടില്ല. ഇൻ കേസ് പുള്ളിക്കാരൻ ഇന്നസെൻ്റ് ആണെങ്കിൽ പുള്ളിക്കാരൻ്റെ കരിയറിനെ കൂടെ തന്നെ നോക്കണം. പുള്ളിക്കാരൻ്റെ ഒരു കരിയറിൻ്റെ ഒരു പീക്ക് സമയത്തു നിന്നാണ് ഈ ഒരു താഴ്ച വന്നത്. അതായത് ജനപ്രിയ നായകൻ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു നടനായിരുന്നു. എനിക്കും ഭയങ്കര പുള്ളിക്കാരൻ്റെ പണ്ടത്തെ മൂവീസൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് ഇത് പ്രതിയാണെങ്കിൽ ഒന്നെങ്കിൽ പ്രതിയാന്ന് പറയുക, പ്രതി അല്ലെങ്കിൽ പ്രതി അല്ലെന്ന് പറയുക. ഇത്രയും വർഷം നീണ്ടിട്ട സമയത്ത് ഒരു ഭാഗത്ത് ആ പെൺകുട്ടിയുടെ ജസ്റ്റിസ് ഇതുവരെ സെർവ് ചെയ്തിട്ടില്ല, മറുഭാഗത്ത് ഈ പുള്ളിക്കാരൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം, പുള്ളിക്കാരൻ ഇത് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ 8 വർഷം പുള്ളിക്കാരന് ഒരു കള്ളൻ എന്ന് പറഞ്ഞ രീതിയിലാണ് പുള്ളിക്കാരൻ്റെ ഒരു പേര് വേണ്ടിയിട്ട്. അതൊരിക്കലും ഇനി മാറാൻ പോകുന്നില്ല. ഈ 8 വർഷം പുള്ളിക്കാരൻ അതിന് പേര് ഈ ഇതിൽ പുള്ളിക്കാരൻ എന്തെങ്കിലും പ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഓക്കെ, ഡിസർവിങ് ആണ്, ഓക്കെ, ഈ 8 വർഷത്തെ ഇത് ഓക്കെ. ഇൻ കേസ് ഇന്നസെൻ്റ് ആണെങ്കിലോ, പുള്ളിക്കാരൻ ഇന്നസെൻ്റ് ആണെങ്കിൽ ഈ 8 വർഷത്തെ ഇത് പുള്ളിക്കാരൻ ഇതിന് പോകും. അപ്പോൾ പ്രോപ്പറായിട്ടൊരു ജസ്റ്റിസ് സെർവ് ചെയ്തിട്ടില്ല രണ്ട് സൈഡിൽ നിന്നും. ഒന്നെങ്കിൽ ഒരു പ്രോപ്പർ ഡിസിഷൻ കൊടുക്കുക. അതായത് നമ്മുടെ ന്യൂസിലൊക്കെ കണ്ടായിരുന്നു, അതായത് ഇന്നാണ് ഇതിൻ്റെ ഫൈനൽ ഡിസിഷൻ്റെ ഇന്ന് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഇന്നത്തെ ദിവസമാണ് നമ്മുടെ ഇതിൻ്റെ വിധിയുടെ ഫൈനൽ ജഡ്ജ്മെൻറ്റിൻ്റെ ഡേറ്റ് അനൗൺസ് ചെയ്യുന്നത്. അത് ഈ വർഷം തീരുമോ അറിയില്ല, ഇനി അടുത്ത വർഷത്തേക്ക് മാറ്റി വെക്കുമോ അറിയില്ല, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കാര്യമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതേപോലത്തെ ഒരു ആൾക്കാർ ഇങ്ങനെ എനിക്ക് ഏറ്റവും ദേഷ്യം വന്നത്, ഇതേപോലെ ചെയ്ത് കഴിഞ്ഞ് കേസിൽ നിന്ന് വെളിയിറങ്ങിയിട്ട് ഇതേപോലെ റീല് ചെയ്തിട്ട്, അതായത് അതൊരു ക്രെഡിറ്റ് ആയിട്ട് എടുത്തിട്ട് ഇതേപോലെ റീല് ചെയ്തിട്ട് ഇടുന്ന സമയത്ത്, അതായത് ബാക്കിയുള്ളവർ നാളെ ഇനിയൊരു നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന്, എൻ്റെ ഫാമിലിയിൽ നിന്നോ, ആരുടെ ഫാമിലിയിൽ നിന്നോ, സാധാരണക്കാരൻ്റെ ഒരു ഫാമിലി ഇതേപോലത്തെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ കൂടെ ഇതേപോലെ റീല് വിട്ട് നടക്കുന്ന സമയത്ത് നമ്മുടെ ഒരു മാനസികാവസ്ഥ എന്ന് ആലോചിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലത്തെ തെണ്ടിത്തരങ്ങൾ ഇനി ഒരാളും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. എന്തായാലും ഇതേപോലത്തെ വീഡിയോസിന് നമ്മുടെ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.